ഗുഡ് ആഫ്റ്റർനൂൺ സ്റ്റുഡൻസ്. നമുക്കിന്ന് മോഡ്യൂൾ ഫോറിന്റെ രണ്ടാമത്തെ ടോപ്പിക്കാണ് എൽ സി ഡി ഇന്റർഫേസിംഗ്. എ വി ആറിനകത്ത് എങ്ങനെയാണ് എൽ സി ഡി ഇന്റർഫേസ് ചെയ്യുന്നത് എന്നുള്ളതാണ് നെക്സ്റ്റ് ടോപ്പിക്. ഓക്കെ, അപ്പം എൽ സി ഡി ഇന്റർഫേസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇതുപോലെ ഒരു സ്ക്രീൻ കാണാറില്ലേ. ഓക്കെ, ഇത് നമുക്ക് എൽ സി ഡി ഇന്റർഫേസിംഗിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ചിപ്പാണ്. എൽ സി ഡി ഡിസ്പ്ലേ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് പല രീതിയിലുള്ള നമ്പേഴ്സിൽ അവൈലബിൾ ആണ്. അതായത് ഇപ്പം 16:1 അല്ലെങ്കിൽ 16:2, 16:4, 20:2, 20:4, ഇങ്ങനെ പല എന്താണ് ബിറ്റ്സിന്റെ കാറ്റഗറി അനുസരിച്ച് നമുക്ക് എൽ സി ഡിസ് അവൈലബിൾ ആണ്. 16:1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ ലൈനിൽ 16 ക്യാരക്ടേഴ്സ് വരെ നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ 16:2 എന്ന് പറയുമ്പോൾ രണ്ട് ലൈനിൽ 16 ക്യാരക്ടേഴ്സ് നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. അതുപോലെ 16:4 അങ്ങനെ പല കാറ്റഗറിയും ഉണ്ട്. ഓക്കെ, അപ്പൊ ഇപ്പൊ ഇഫ് വി ആർ യൂസിംഗ് 16:2 ആൽഫാ ന്യൂമറിക് എൽ സി ഡി ആണെങ്കിൽ ഇറ്റ് ഡിസ്പ്ലേ 32 ക്യാരക്ടേഴ്സ് ഇൻ 2 റോസ്, മീൻസ് 1 റോ വി ഹാവ് 16 ക്യാരക്ടേഴ്സ്. അപ്പൊ ഒരു ലൈനിൽ നമുക്ക് 16 ക്യാരക്ടേഴ്സ് കാണും, അതുപോലെ 2 ലൈൻസ് ഉണ്ടാവും. അപ്പൊ മൊത്തം 32 ക്യാരക്ടേഴ്സ് നമുക്ക് 16:2 എൽ സി ഡി നമ്മൾ സെലക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതുപോലെ എൽ സി ഡി മീൻസ് ലിക്വിഡ് ക്രിസ്റ്റൽ ഡിസ്പ്ലേ. ഇപ്പൊ ഇതുപോലെ ഒരു എൽ സി ഡി എന്താണ് നമ്മുടെ എ വി ആർ മൈക്രോ കൺട്രോളറുമായിട്ട് ഇന്റർഫേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെ കമാൻഡ്സും എന്തൊക്കെ എന്താണ് വാല്യൂസ് ആണ് നമുക്ക് സെൻഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം എൽ സി ഡി ഇന്റർഫേസിംഗ് നമ്മളിപ്പം വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ സി ഡിസിന്റെ റേറ്റ് ശരിക്കും പറഞ്ഞ എൽ ഇ ഡി ആയിട്ട് നോർമലി നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് 7-segment എൽ ഇ ഡിസ് ആയിരുന്നു, അല്ലെങ്കിൽ അതർ മൾട്ടി സെഗ്മെന്റ് എൽ ഇ ഡിസ് ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ എൽ സി ഡി ആണ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അതിന്റെ പ്രൈസ് വളരെ കുറവാണ്, അതുപോലെ തന്നെ നമ്പേഴ്സും ക്യാരക്ടേഴ്സും ഗ്രാഫിക്സും ഒക്കെ നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എൽ സി ഡിയിൽ ഇൻകോപ്പറേറ്റ് ചെയ്ത് എൽ സി ഡി യൂണിറ്റിൽ തന്നെ ഇൻകോപ്പറേറ്റ് ചെയ്ത് റിഫ്രഷിംഗ് കൺട്രോളർ ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ പ്രോഗ്രാം വഴി അതിനെ റിഫ്രഷ് ചെയ്യേണ്ട ആവശ്യമില്ല, എൽ സി ഡി തനിയെ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് എന്ത് ചെയ്തോളും, റിഫ്രഷ് ചെയ്തോളും. ഓക്കെ, അതുകൊണ്ട് തന്നെ പ്രോഗ്രാമിംഗ് വളരെ ഈസിയാണ്. അപ്പൊ ഇന്ന് തന്നെ റീസൺസ് കൊണ്ടിട്ടാണ് നമ്മളിപ്പം എൽ സി ഡിസ് വളരെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ദെൻ നമ്മുടെ എ വി ആർ മൈക്രോ കൺട്രോളറിൽ നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റുന്ന ഒരു എൽ സി ഡിയുടെ പിൻസ് ആണ്, പിൻ നമ്പേഴ്സ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. 14 പിൻസ് വരെ നമ്മൾ ഈ എൽ സി ഡിക്കകത്തുണ്ട്. 14 പിൻസിനകത്ത് ഫസ്റ്റ് പിൻ എന്ന് പറയുന്നത് വി എസ് എസ്, അതുപോലെ തന്നെ സെക്കൻഡ് വി ഡി ഡി, അതുപോലെ തന്നെ അതായത് ഇവിടെ നമുക്ക് ഡിസ്ക്രിപ്ഷൻസ് ഉണ്ട്. വി എസ് എസ് എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട്, അതുപോലെ തന്നെ അതിന് പവർ കൊടുക്കാനുള്ള വി സി സി, അതുപോലെ പവർ സപ്ലൈ, കൺട്രോൾ, കോൺട്രാസ്റ്റ്, അതുപോലെ തന്നെ ആർ എസ്. ഇനി പറയുന്നതാണ് നമ്മൾ ഇതെല്ലാം നമ്മൾ നോർമലി കാണുന്ന എല്ലാ ചിപ്പിലും ഉള്ളതാണ് വി എസ് എസും വി സി സിയും വി ഇ ഒക്കെ. ബാക്കി ഈ പറയുന്ന നാലാമത്തെ പിന്ന് മുതലുള്ള കാര്യങ്ങളാണ് ഈ എൽ സി ഡിയുടെ ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ആർ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രജിസ്റ്റർ സെലക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ എസിന്റെ വാല്യൂ 0 ആകാം 1 ആകാം. ഈ ആർ എസിന്റെ വാല്യൂ 0 മീൻസ് നമുക്ക് ഇതിനകത്ത് ആവശ്യമുള്ള കമാൻഡ്സ് നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ളൊരു കമാൻഡ് രജിസ്റ്ററിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആർ എസ് കൊണ്ട് ഉദ്ദേശിക്കുന്ന രജിസ്റ്റർ സെലക്ട് എന്നാണ്. സോ ആർ എസിന്റെ വാല്യൂ 0 ആണെങ്കിൽ നമുക്ക് കമാൻഡ് രജിസ്റ്ററിനെ സെലക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ആർ എസിന്റെ വാല്യൂ 1 ആണെങ്കിൽ നമുക്ക് ഡേറ്റ രജിസ്റ്ററിനെ സെലക്ട് ചെയ്യാൻ പറ്റും. കമാൻഡ് രജിസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ എൽ സി ഡിയെ ഏത് മോഡിൽ വർക്ക് ചെയ്യണം എന്നുള്ള കമാൻഡ് കോഡുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും, കമാൻഡ്സുകൾ കൊടുക്കാൻ പറ്റും. ആ കമാൻഡ്സ് കൊടുക്കുന്നത് കമാൻഡ് രജിസ്റ്ററിലൂടെയാണ്. അതുപോലെ തന്നെ ഏത് ടെക്സ്റ്റ് അല്ലെങ്കിൽ ഏത് നമ്പർ അല്ലെങ്കിൽ ഏത് ഇൻഫോർമേഷൻ ആണോ നമുക്ക് ഡിസ്പ്ലേ ചെയ്യേണ്ടത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ നമ്മൾ കൊടുക്കുന്നത് ഡേറ്റ രജിസ്റ്ററിനകത്താണ്. അപ്പൊ ഡേറ്റ നമുക്ക് സെൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആർ എസിന്റെ വാല്യൂ നമ്മൾ 1 സെറ്റ് ചെയ്തിട്ട് വേണം ഡേറ്റ സെൻഡ് ചെയ്യാൻ. അപ്പൊ കമാൻഡ് കൊടുക്കണമെങ്കിൽ ആർ എസിന്റെ വാല്യൂ 0 സെറ്റ് ചെയ്യുക, ഡേറ്റയാണ് നമ്മൾ പാസ് ചെയ്യുന്നതെങ്കിൽ ആർ എസിന്റെ വാല്യൂ 1 കൊടുക്കുക. അതുപോലെ റീഡ് റൈറ്റ് എന്ന് പറയുന്ന ഒരു പിന്നുണ്ട്. റീഡ് റൈറ്റിന്റെ വാല്യൂ 0 ആണെങ്കിൽ റൈറ്റ്, അതായത് നമ്മൾ കമാൻഡോ അതുപോലെ തന്നെ ഡേറ്റയോ നമ്മൾ റൈറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ റീഡ് റൈറ്റ് എന്ന് പറയുന്ന പിന്നിന്റെ വാല്യൂ 0 ആയിട്ട് സെറ്റ് ചെയ്യും. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഇൻഫോർമേഷൻ ഫ്രം എൽ സി ഡിയിൽ നിന്ന് നമുക്ക് റീഡ് ചെയ്യാനാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, റീഡ് റൈറ്റിന്റെ വാല്യൂ 1 ആയിട്ട് കൊടുക്കാം. അതുപോലെ എണേബിൾ അയ്യോ, അതായത് പോലെ നമ്മൾ കമാൻഡ് കൊടുക്കാനായാലും ഡേറ്റ കൊടുക്കാനായാലും ഈ എന്ന് പറയുന്ന പിന്നിന്റെ വാല്യൂ നമ്മൾ ഹൈയിൽ നിന്നും ലോയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യണം. ഹൈ വാല്യൂ ആക്കിയിട്ട് പിന്നെ അതിനെ ലോയിലോട്ട് മാറ്റണം. ആ സമയത്ത് മാത്രമേ നമ്മൾ ഈ പറയുന്ന ഇൻഫോർമേഷൻ, അതായത് ഡേറ്റ ആണെങ്കിലും കമാൻഡ് ആണെങ്കിലും, ലാച്ച് ചെയ്ത് എൽ സി ഡിക്ക് അകത്തോട്ട് സ്റ്റോർ ആകത്തുള്ളൂ. ഓക്കെ, അപ്പൊ അതാണ് ഈ എന്ന് പറയുന്ന പിന്ന്. ഇനി ബാക്കിയുള്ള 8 പിന്ന് DB0, DB1 up to DB7 വരെ
ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എട്ട് പിന്നിലൂടെ എട്ട് ബിറ്റ്സിലൂടെയാണ് നമ്മൾ ഈ പറയുന്ന കമാൻഡും ഡേറ്റയും ഈ പറഞ്ഞ പിന്നിലൂടെയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഡി ബി സീറോ മുതൽ ഡി ബി സെവൻ വരെയുള്ള എട്ട് ബിറ്റ് ഇൻഫോർമേഷൻ ആണ് നമ്മൾ കമാൻഡായിട്ടും ഡേറ്റയായിട്ടും നമ്മൾ എൽ സി ഡിക്ക് സെൻഡ് ചെയ്യുന്നത്. അപ്പം അത് റീഡ് ചെയ്യാനും റൈറ്റ് ചെയ്യാനും എടുക്കുന്ന പിന്നുകളാണ് ഈ പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇത്രയും പിന്നുകൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പിന്നുകൾ എന്തായാലും എക്സാമിന് ചോദിക്കും. ഓക്കെ, അപ്പൊ എൽ സി ഡിയുടെ പിൻ ഡിസ്ക്രിപ്ഷൻസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ദെൻ ഇനി ഇതിനകത്ത് നമുക്ക് പാസ് ചെയ്യാൻ പറ്റുന്ന കമാൻഡ്സുകളാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് എട്ട് ബിറ്റ്സ് വെച്ചിട്ട് നമുക്ക് മാക്സിമം എഫ് എഫ് സീറോ മുതൽ സീറോ സീറോ മുതൽ എഫ് എഫ് വരെയുള്ള കോഡുകൾ നമുക്ക് വേണമെങ്കിൽ സെൻഡ് ചെയ്യാം. അതിനായിട്ട് മെയിനായിട്ട് നമ്മൾ കമാൻഡ് കോഡുകൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാല്യൂസ് സീറോ വൺ സീറോ ടു സീറോ ഫോർ സീറോ സിക്സ് സീറോ ഫൈവ് സീറോ സെവൻ സീറോ എയ്റ്റ് സീറോ എ സീറോ സീറോ സി സീറോ ഇ സീറോ എഫ് അതുപോലെ വൺ സീറോ വൺ ഫോർ വൺ എയ്റ്റ് വൺ സി എയ്റ്റ് സീറോ സി സീറോ ടു എയ്റ്റ് ത്രീ എയ്റ്റ് ഇത്രയും കമാൻഡ് കോഡുകളാണ്. ഇത്രയും കമാൻഡ്സ് ആണ് നമുക്ക് എൽ സി ഡിക്ക് പാസ് ചെയ്യാൻ പറ്റുന്നത്. ഈ കമാൻഡ് കോഡുകൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കമാൻഡ് കോഡിന്റെ വാല്യൂ വൺ ആണെങ്കിൽ ക്ലിയർ ഡിസ്പ്ലേ സ്ക്രീൻ, ആ സ്ക്രീൻ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ കമാൻഡ് കോഡ് ടു ആണെങ്കിൽ റിട്ടേൺ ഹോം, അതായത് ആ ഹോം പൊസിഷനിലാത്തോട്ട് എത്തുക. അതുപോലെ കമാൻഡ് നമ്പർ ഫോർ ആണെങ്കിൽ ഡിക്രിമെന്റ് കഴ്സർ, കഴ്സറിന്റെ വാല്യൂ എന്ത് ചെയ്യും, ഒന്ന് ലെഫ്റ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യും അല്ലെങ്കിൽ ഡിക്രിമെന്റ് ചെയ്യും. അതുപോലെ കമാൻഡ് നമ്പർ സിക്സ് ആണ്, കമാൻഡിന്റെ വാല്യൂ നമ്മൾ സിക്സ് ആണ് പാസ് ചെയ്യുന്നതെങ്കിൽ കഴ്സർ ഒന്ന് ഇൻക്രിമെന്റ് ചെയ്യും. അതുപോലെ കമാൻഡ് നമ്പർ ഫൈവ് ആണെങ്കിൽ ഷിഫ്റ്റ് ഡിസ്പ്ലേ റൈറ്റ്, അതുപോലെ ഷിഫ്റ്റ് ഡിസ്പ്ലേ ലെഫ്റ്റ്, ഡിസ്പ്ലേ ഓഫ്, കഴ്സർ ഓഫ്, അതായത് ഡിസ്പ്ലേ ഫുള്ള് ഓഫ് ആകും കഴ്സർ ഓഫ് ആകും. അതാണ് എയ്റ്റ് എന്ന് പറയുന്ന കമാൻഡ് കോഡ്. അതുപോലെ എ എന്ന് പറയുന്ന കമാൻഡ് കോഡ് എന്ന് പറയുന്നത് ഡിസ്പ്ലേ ഓഫ് ആയിരിക്കും, കഴ്സർ ഓൺ ആയിരിക്കും. അതുപോലെ സി എന്ന് പറയുന്ന കമാൻഡ് കോഡ് ഡിസ്പ്ലേ ഓൺ ആയിരിക്കും, കഴ്സർ ഓഫ് ആയിരിക്കും. അടുത്ത ഇ എന്ന് പറയുന്നത് ഡിസ്പ്ലേ ഓൺ, കഴ്സർ ബ്ലിങ്ക് ചെയ്തുകൊണ്ട് നിൽക്കും. ദെൻ അതുപോലെ എഫ് എന്ന് പറയുന്നത് ഡിസ്പ്ലേ ഓൺ, കഴ്സർ ബ്ലിങ്ക്. അതുപോലെ ടെൻ എന്ന് പറയുന്നത് ഷിഫ്റ്റ് കഴ്സർ പൊസിഷൻ ടു ലെഫ്റ്റ്, ലെഫ്റ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യും കഴ്സർ പൊസിഷൻ. അതുപോലെ ഫോർട്ടീൻ വൺ ഫോർ എന്ന് പറയുന്നത് ഇവിടെ ടെൻ അല്ല വൺ സീറോ ആണ്. അതുപോലെ വൺ ഫോർ എന്ന് പറയുന്നത് ഷിഫ്റ്റ് കഴ്സർ പൊസിഷൻ ടു ദ റൈറ്റ്. അപ്പൊ ഇത് ഏത് മോഡിൽ ഈ പറഞ്ഞ ഏത് ഓപ്പറേഷൻ ആണോ നമുക്ക് ചെയ്യേണ്ടത്, അതായത് ലെഫ്റ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യണോ റൈറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യണോ കഴ്സർ ഓൺ ചെയ്യണോ ഡിസ്പ്ലേ ഓൺ ചെയ്യണോ കഴ്സർ ഓഫ് ചെയ്യണോ, അതുപോലെ തന്നെ എൻറ്റയർ ഡിസ്പ്ലേ നമുക്ക് ലെഫ്റ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യണോ എൻറ്റയർ ഡിസ്പ്ലേ റൈറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യണോ, കഴ്സർ ടു ദ ബിഗിനിങ് ഓഫ് ദ ഫസ്റ്റ് ലൈനിൽ കൊടുക്കണോ കഴ്സർ നമ്മൾ ബിഗിനിങ് ഓഫ് ദ സെക്കൻഡ് ലൈനിൽ കൊടുക്കണോ, അങ്ങനെയൊക്കെ ഉള്ള ഏത് ഓപ്പറേഷൻ ആണോ നമുക്ക് ചെയ്യേണ്ടത് അതിന് ആവശ്യമായിട്ടുള്ള കമാൻഡ് കോഡുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഈ ലാസ്റ്റ് വൺ ടു എയ്റ്റും ത്രീ എയ്റ്റും എന്ന് പറയുന്ന ഈ കമാൻഡ് കോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് നമ്മുടെ എൽ സി ഡി ഡിസ്പ്ലേയെ ഒന്നുകിൽ നമുക്ക് ഫോർ ബിറ്റ് ഡിസ്പ്ലേ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എയ്റ്റ് ബിറ്റ് ഡിസ്പ്ലേ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ടു ലൈൻസ് ആൻഡ് ഫൈവ് ബൈ സെവൻ മെട്രിക്സ് ഡി ഫോർ ടു ഡി സെവൻ എന്ന് പറയുന്നത് രണ്ട് ലൈനിൽ ഫോർ ബിറ്റ്സ് ആയിട്ട് നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ടു ലൈൻസ് ഫൈവ് ബൈ സെവൻ മെട്രിക്സ് ഡി സീറോ ടു ഡി സെവൻ എന്ന് പറയുന്നത് നമുക്ക് എയ്റ്റ് ബിറ്റ് ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിനകത്ത് ഏത് മോഡാണെന്നുള്ളത് നമുക്ക് ടു എയ്റ്റും ത്രീ എയ്റ്റും വഴി സെലക്ട് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഇത് രണ്ടും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ഏത് ഓപ്പറേഷൻ ആണോ നമുക്ക് എൽ സി ഡിയിൽ ചെയ്യേണ്ടത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കമാൻഡ് കോഡുകൾ നമ്മൾ കമാൻഡ് രജിസ്റ്ററിൽ പ്ലേസ് ചെയ്താൽ മതിയാകും. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഇതിന്റെ കമാൻഡ് കോഡുകൾ. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കമാൻഡ് കോഡുകൾ. ഇപ്പൊ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കുറെ കമാൻഡ് ഇപ്പൊ ഇതിനകത്ത് നിന്ന് തന്നെ സെലക്ട് ചെയ്തിട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് കമാൻഡ് കോഡുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. മിക്കതിലും നമ്മൾ എപ്പോഴും ചെയ്യുന്ന കുറച്ച് കമാൻഡ് കോഡുകളാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ദെൻ പ്രോഗ്രാമിംഗ് എൽ സി ഡി ഇന്റർഫേസ്. പ്രോഗ്രാമിംഗ് എൽ സി ഡി ഇന്റർഫേസ്, അപ്പൊ ഈ പറഞ്ഞ പോലെ എങ്ങനെ നമുക്ക് എൽ സി ഡിയെ പ്രോഗ്രാം ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു ദേർ ആർ മെയിൻലി ടു രജിസ്റ്റേഴ്സ്, കമാൻഡ് രജിസ്റ്ററും ഉണ്ട് ഡേറ്റ രജിസ്റ്ററും ഉണ്ട്. നമുക്കൊരു കമാൻഡ് ആണ് കൊടുക്കേണ്ടതെങ്കിൽ നമ്മൾ കമാൻഡ് രജിസ്റ്ററിനകത്തോട്ട് കമാൻഡ് രജിസ്റ്റർ സെലക്ട് ചെയ്തിട്ട് അതിനകത്തോട്ട് ആവശ്യമുള്ള കമാൻഡ് പാസ് ചെയ്യും. കമാൻഡുകളാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഇനി നമുക്ക് എന്താണ് ഡേറ്റയാണ് പാസ് ചെയ്യേണ്ടതെങ്കിൽ നമ്മൾ ഡേറ്റ രജിസ്റ്റർ സെലക്ട് ചെയ്തിട്ട് ഡേറ്റ നമ്മൾ ഡേറ്റ ആ ലൈൻസിൽ ഡേറ്റ പാസ് ചെയ്യുന്ന ആ എയ്റ്റ് ലൈൻസിൽ വെക്കും. ഓക്കെ, കമാൻഡ് ഈസ് ആൻ ഇൻസ്ട്രക്ഷൻ ഗിവൺ ടു എൽ സി ഡി ഇൻ ഓർഡർ ടു പെർഫോം റിക്യോർഡ് ഫംഗ്ഷൻ അക്കോർഡിംഗ് ടു ദ ഗിവൺ കമാൻഡ്. കമാൻഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, എന്തെങ്കിലും ഒരു സ്പെസിഫൈഡ് ഓപ്പറേഷൻ, നമ്മൾ നേരത്തെ പറഞ്ഞ ലെഫ്റ്റിലോട്ട് മൂവ് ചെയ്യണോ റൈറ്റിലോട്ട് മൂവ് ചെയ്യണോ കഴ്സർ ഓൺ ചെയ്യണോ ഓഫ് ചെയ്യണോ ഇതുപോലുള്ള ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഫംഗ്ഷൻ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷനെയാണ് നമ്മൾ കമാൻഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഡേറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഏത് ടെക്സ്റ്റുവൽ ഇൻഫോർമേഷൻ ആണോ നമുക്ക് ഡിസ്പ്ലേ ചെയ്യേണ്ടത് ആ ഇൻഫോർമേഷൻ നമ്മൾ പാസ് ചെയ്യുന്നതാണ് ഡേറ്റ എന്ന് പറയുന്നത്. ഓക്കെ,
അപ്പൊ ഇനി കമാൻഡ്സ് നമ്മൾ എൽ സി ഡിക്ക് അകത്തോട്ട് പാസ് ചെയ്യണമെങ്കിൽ ദെയർ ആർ ത്രീ സ്റ്റെപ്സ് ഉണ്ട്. ഏതൊക്കെയാണ്? ആദ്യം രജിസ്റ്റർ സെലക്ടിന്റെ വാല്യൂ എന്താക്കി കൊടുക്കുക? സീറോ ആക്കി കൊടുക്കുക. രജിസ്റ്റർ സെലക്ടിന്റെ വാല്യൂ സീറോ ആക്കുമ്പോൾ അത് കമാൻഡ് രജിസ്റ്റർ സെലക്ട് ആയി എന്നാണ് അർത്ഥം. അതുപോലെ റീഡ് റൈറ്റ് സിഗ്നലിന്റെ വാല്യൂ, റീഡ് റൈറ്റ് പിന്ന്, അതെല്ലാം ഈ പിന്നുകൾ നമ്മുടെ എൽ സി ഡിയിൽ കണ്ട പിന്നാണ്. റീഡ് റൈറ്റ് പിന്നിന്റെ വാല്യൂ സീറോ സെലക്ട് ചെയ്യുമ്പോൾ റൈറ്റ് ഓപ്പറേഷൻ. അപ്പൊ നമ്മൾ കമാൻഡ് കൊടുക്കാനാണെങ്കിലും ഡേറ്റ കൊടുക്കാനാണെങ്കിലും റൈറ്റ് ഓപ്പറേഷൻ ആണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ റീഡ് റൈറ്റ് കമാൻഡ്, റീഡ് റൈറ്റ് പിന്നിന്റെ വാല്യൂ സീറോ കൊടുക്കുക. അതുപോലെ തന്നെ ഇ എന്ന് പറയുന്ന പിന്നിന്റെ വാല്യൂ ആദ്യം ഹൈ ആക്കിയിട്ട് പിന്നെ ലോ ആക്കണം. അതായത് മേക്ക് എനേബിൾ പിൻ ഫ്രം ഹൈ ടു ലോ. ഇങ്ങനെ ഒരു ഹൈയിൽ നിന്നും ലോയിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന കമാൻഡ് ആണെങ്കിലും ഡേറ്റ ആണെങ്കിലും എൽ സി ഡി ക്കകത്ത് ലാച്ച് ചെയ്ത് സേവ് ആയി കറസ്പോണ്ടിങ് ഓപ്പറേഷൻസ് പെർഫോം ചെയ്യും. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു പർട്ടിക്കുലർ ടൈം നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്നാലേ ആ ഒരു കമാൻഡ്സ് അല്ലെങ്കിൽ ആ ഒരു ഡേറ്റ ഈ പറഞ്ഞ എൽ സി ഡി ക്കകത്തോട്ട് സ്റ്റോർ ആവത്തുള്ളൂ. ഓക്കെ, ഇനി ഡേറ്റയാണ് നമ്മൾ പാസ് ചെയ്യുന്നതെങ്കിൽ, അപ്പൊ ഇപ്പൊ പറഞ്ഞത് കമാൻഡ് പാസ് ചെയ്യുന്ന കാര്യമാണ്. കമാൻഡ് പാസ് ചെയ്യാനാണെങ്കിൽ രജിസ്റ്റർ സെലക്ടിന്റെ വാല്യൂ സീറോ കൊടുക്കുക, ബാക്കി രണ്ടും റീഡ് റൈറ്റിന്റെ വാല്യൂ ഇയുടെ വാല്യൂ സെയിം തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഡേറ്റയാണ് പാസ് ചെയ്യേണ്ടതെങ്കിൽ രജിസ്റ്റർ സെലക്ടിന്റെ വാല്യൂ വൺ കൊടുക്കുക. വൺ കൊടുത്താൽ അത് ഡേറ്റ രജിസ്റ്റർ സെലക്ട് ആവും. എന്നിട്ട് റീഡ് റൈറ്റിന്റെ വാല്യൂ എന്ത് ചെയ്യുക? സീറോ ആക്കി കൊടുക്കുക. റൈറ്റ് ഓപ്പറേഷന് വേണ്ടിയിട്ട് ഇയുടെ വാല്യൂ വൺ ആൻഡ് സീറോ ആക്കുക, അതായത് മേക്ക് എനേബിൾ പിൻ ഫ്രം ഹൈ ടു ലോ ആക്കുക. നേരത്തെ കമാൻഡ് കൊടുക്കുന്നത് പോലെ തന്നെ ഇവിടെ ആർഎസിന്റെ വാല്യൂ വൺ ആക്കിയാൽ മാത്രം മതി ഡേറ്റ സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി കമാൻഡ്സും ഡേറ്റയും എങ്ങനെയാണ് സെൻഡ് ചെയ്യുന്നതെന്നുള്ള സ്റ്റെപ്സിലൂടെ നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് കുറച്ചും കൂടി എന്താണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്മോൾ സ്റ്റെപ്സ് വഴി പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനിഷ്യലൈസ് ദ ഫസ്റ്റ് സ്റ്റെപ്പ്, നമുക്ക് കമാൻഡ്സും ഡേറ്റയും കൊടുക്കണമെങ്കിലുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. ഇനിഷ്യലൈസ് ദ എൽ സി ഡി. ആദ്യം എൽ സി ഡിയെ നമ്മൾ എന്ത് ചെയ്യുക? ഇനിഷ്യലൈസ് ആക്കുക. ഇനിഷ്യലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ടു ഇനിഷ്യലൈസ് ദ എൽ സി ഡി ഫോർ 5x7 മെട്രിക്സ് ആൻഡ് 8-bit ഓപ്പറേഷൻ. ഇപ്പോൾ ഒരു 5x7 മെട്രിക്സിൽ 8-bit ഓപ്പറേഷൻ ആണ് നമുക്ക് ഡിസ്പ്ലേ ആയിട്ട് കാണേണ്ടതെങ്കിൽ, 8 bits ആണ് നമുക്ക് ഡിസ്പ്ലേ ആയിട്ട് കാണേണ്ടതെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കമാൻഡ്സ് ആണ് 0x38, 0x0e, 0x01. അപ്പൊ ആദ്യം ആ കമാൻഡ്സുകൾ ഒന്ന് ശ്രദ്ധിക്കണം. 0x38, 0x01, 0x0e. 0838 എന്ന് പറയുന്ന 2 lines 5x7 മെട്രിക്സ് 8-bit, 8 bits നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു കമാൻഡ് ആണ് 38. അതുപോലെ 0e എന്ന് പറയുന്നത് ഡിസ്പ്ലേ ഓൺ കഴ്സർ ബ്ലിങ്കിങ്, ഡിസ്പ്ലേ ഫുൾ ഓൺ ആക്കുക, അതുപോലെ കഴ്സർ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓപ്ഷൻ. അതുപോലെ 1 എന്ന് പറയുന്നത് ക്ലിയർ ഡിസ്പ്ലേ സ്ക്രീൻ. അപ്പൊ ഈ 3 കമാൻഡ്സ് വഴി നമ്മൾ ആദ്യം എന്ത് ചെയ്യുക? എൽ സി ഡിയെ നമ്മൾ എന്ത് ചെയ്യുക? ഇനിഷ്യലൈസ് ചെയ്യുക. നെക്സ്റ്റ് വി വിൽ ഷോ ഹൗ ടു സെൻഡ് എ കമാൻഡ് ടു ദ എൽ സി ഡി. അപ്പൊ എൽ സി ഡി ഇനിഷ്യലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കമാൻഡ്സ് നമ്മൾ എന്ത് ചെയ്യണം? പാസ് ചെയ്ത് കൊടുക്കണം. ആഫ്റ്റർ പവർ അപ്പ് യു ഷുഡ് വെയിറ്റ് അബൌട്ട് 15 milliseconds ബിഫോർ സെൻഡിങ് ഇനിഷ്യലൈസിങ് കമാൻഡ്സ് ടു ദ എൽ സി ഡി. അപ്പൊ നമ്മൾ എപ്പോഴും ഈ പവർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു ഓരോ കമാൻഡ്സ് നമ്മൾ സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു പർട്ടിക്കുലർ ടൈം നമ്മൾ എന്ത് ചെയ്യണം? വെയിറ്റ് ചെയ്യണം. ഓക്കെ, ദെൻ ഇനി കമാൻഡ്സ് എങ്ങനെയാണ് സെൻഡ് ചെയ്യുന്നത് നോക്കാം. ടു സെൻഡ് എനി ഓഫ് ദ കമാൻഡ്സ് ടു ദ എൽ സി ഡി, മേക്ക് പിൻസ് ആർ എസ്, രജിസ്റ്റർ സെലക്ടിന്റെ വാല്യൂ കമാൻഡ് ആയതുകൊണ്ട് രജിസ്റ്റർ സെലക്ടിന്റെ വാല്യൂ സീറോ ആക്കുക, റീഡ് റൈറ്റിന്റെ പിന്നിന്റെ വാല്യൂ സീറോ ആക്കുക, ആൻഡ് പുട്ട് ദ കമാൻഡ് നമ്പർ ഓൺ ദ ഡേറ്റ പിൻസ്. നമുക്ക് പിന്നുകൊണ്ട് D0 മുതൽ D7 വരെയുള്ള 8 bits നമുക്ക് കമാൻഡ് പാസ് ചെയ്യാനും ഡേറ്റ പാസ് ചെയ്യാനും. അപ്പൊ നമ്മൾ കമാൻഡ് പാസ് ചെയ്ത് കൊടുക്കുക, ഏതാണ്? 0038 0E 01 എന്ന് പറഞ്ഞ കമാൻഡ് നമ്മൾ ഓരോ പ്രാവശ്യമായിട്ട് ആദ്യം ഒരു കമാൻഡ് കൊടുക്കും, ജസ്റ്റ് വെയിറ്റ് ചെയ്യും, അടുത്ത കമാൻഡ് കൊടുക്കും, ജസ്റ്റ് വെയിറ്റ് ചെയ്യും, അടുത്ത കമാൻഡ് കൊടുക്കും. അങ്ങനെ ഓരോ കമാൻഡ്സിനും നമ്മൾ ഈ പറഞ്ഞ ഈ ഡേറ്റ ലൈൻസിലൂടെ തന്നെയാണ് പാസ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഓരോ കമാൻഡ് നമ്മൾ ഈ D0 to D7 bits നമ്മൾ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ, ദെൻ സെൻഡ് എ ഹൈ ടു ലോ പൾസ് ഓൺ ടു ദ പിൻ ഇ. ഇ എന്ന് പറയുന്ന പിന്നിനകത്ത് നമ്മൾ ഹൈയിൽ നിന്നും ലോയിലോട്ട് ഒരു പൾസ് ചേഞ്ച് ചെയ്യും. ടു എനേബിൾ ദ ഇന്റേണൽ ലാച്ച് ഓഫ് ദ എൽ സി ഡി, അതായത് നമ്മൾ ഈ ഡേറ്റ ലൈൻസിൽ തന്നെയാണ് അടുത്ത ഈ സെയിം 8 bits തന്നെയാണ് അടുത്ത കമാൻഡ് നമ്മൾ സെൻഡ് ചെയ്യാൻ പോകുന്നത്. അന്നേരം എന്ത് ചെയ്യണം? ഇതിനെ നമ്മൾ എൽ സി ഡിക്ക് അകത്ത് സേവ് ചെയ്താൽ മാത്രമേ ഈ സെയിം പിന്നിനകത്ത് നമുക്ക് നെക്സ്റ്റ് കമാൻഡ് വെക്കാൻ പറ്റത്തുള്ളൂ. അതിനാണ് നമ്മൾ ഈ ലാച്ച് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ആദ്യം കൊടുത്തിരിക്കുന്നത് അവിടെ അങ്ങ് ലാച്ച് ചെയ്തോളും, സ്റ്റോർ ചെയ്തോളും. നോട്ടീസ് ദാറ്റ് ആഫ്റ്റർ ഈച്ച് കമാൻഡ് യു ഷുഡ് വെയിറ്റ് അബൌട്ട് 100 microseconds. അപ്പോൾ ഓരോ കമാൻഡ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും ഒരു പർട്ടിക്കുലർ ടൈം നമ്മൾ എന്ത് ചെയ്യുക? വെയിറ്റ് ചെയ്യുക, അതവിടെ ലാച്ച് ആവാൻ വേണ്ടിയിട്ട്. ഓക്കെ, ആഫ്റ്റർ ദ 0x01 ആൻഡ് 0x02 യു ഷുഡ് വെയിറ്റ് അബൌട്ട് 2 milliseconds. അപ്പൊ 0x01 ഉം 0x02 ഉം കമാൻഡ്സ് ആണ് നമ്മൾ
ഗ്ലൂക്കോസ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ 2 മില്ലി സെക്കൻഡ്സ് എങ്കിലും വെയിറ്റ് ചെയ്യണം. ബാക്കിയുള്ളതിനൊക്കെ ആണെങ്കിൽ 100 മൈക്രോ സെക്കൻഡ്സ് വെയിറ്റ് ചെയ്താൽ മതി. പക്ഷേ ഈ 01 ഉം 02 ഉം കമാൻഡ്സ് ആണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നമ്മൾ 2 മില്ലി സെക്കൻഡ്സ് എങ്കിലും നമ്മൾ ടൈം വെയിറ്റ് ചെയ്യേണ്ടി വരും. ആ കമാൻഡ്സ് അവിടെ ലാച്ച് ചെയ്ത് അതിന്റെ കറസ്പോണ്ടിങ് ഓപ്പറേഷൻ വർക്ക് ആവാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ്, അപ്പൊ കമാൻഡ്സ് നമ്മൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പൊ ഏത് കമാൻഡ്സ് വേണമെങ്കിലും നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ പർട്ടിക്കുലർ ഓപ്പറേഷൻ എന്താണോ അതിനനുസരിച്ചുള്ള കമാൻഡ്സ് ഏത് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി കമാൻഡ്സ് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഡിസ്പ്ലേ ചെയ്യേണ്ട ഡേറ്റ നമ്മൾ അല്ലെങ്കിൽ ക്യാരക്ടർ നമുക്ക് പാസ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് സെൻഡ് ദ ക്യാരക്ടർ ബി ഷോൺ ഓൺ ദ എൽ സി ഡിയിലോട്ട് നമ്മുടെ ആ ക്യാരക്ടർ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കണം, പാസ് ചെയ്ത് കൊടുക്കണം. ആ പാസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ രജിസ്റ്റർ സെലക്ടിന്റെ വാല്യൂ 1 ആക്കും. കാര്യം നമ്മളിപ്പോ പാസ് ചെയ്യുന്നത് ഡേറ്റ ബിറ്റ്സുകളാണ്, ഡേറ്റയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഡേറ്റ രജിസ്റ്റർ നമ്മൾ സെലക്ട് ചെയ്യണം. അതിനാണ് RS=1 നമ്മൾ കൊടുക്കുക. ദെൻ റീഡ് റൈറ്റ് പിന്നെ നമ്മൾ 0 ആക്കി കൊടുക്കും. റീഡ് റൈറ്റ് പിന്നെന്ന് പറയുന്നത് 0 ആണെങ്കിൽ റൈറ്റ് ഓപ്പറേഷൻ ആണ് അല്ലെ. അപ്പൊ നമ്മൾ ആ റീഡ് റൈറ്റ് പിന്നിന്റെ വാല്യൂ 0 കൊടുക്കും. രജിസ്റ്റർ സെലക്ടിന്റെ വാല്യൂ 1 കൊടുത്തതിന് ശേഷം D0 മുതൽ D7 വരെയുള്ള പിന്നില് ആ ബിറ്റ്സിൽ നമ്മുടെ ഏത് ക്യാരക്ടർ ആണോ ഷോൺ ചെയ്യേണ്ടത് അതിന്റെ ആ ഡേറ്റ ബിറ്റ്സ് നമ്മൾ പ്ലേസ് ചെയ്യും. അതിനുശേഷം എണേബിൾ പിൻ, ഈ എന്ന് പറയുന്ന എണേബിൾ പിന്നിനകത്ത് ഒരു ഹൈയിൽ നിന്നും ലോ പൾസ്, ഹൈ ടു ലോ പൾസ് നമ്മൾ കൊടുത്ത് ലാച്ച് ചെയ്ത് LCDക്ക് അകത്ത് ആ ഡേറ്റയെ നമ്മൾ സ്റ്റോർ ചെയ്യും. ആഫ്റ്റർ സെൻഡിങ് ഡേറ്റ യു ഷുഡ് വെയിറ്റ് എബൌട്ട് 100 മൈക്രോ സെക്കൻഡ്സ് ടു ലെറ്റ് ദ LCD മോഡ്യൂൾ റൈറ്റ് ദ ഡേറ്റ ഓൺ ദ സ്ക്രീൻ. അപ്പൊ നമ്മൾ കുറച്ച് സമയം ഇത് കമാൻഡ്സും കൊടുത്ത് കുറച്ച് വെയിറ്റ് ചെയ്ത് ഡേറ്റയും കൊടുത്ത് 100 മൈക്രോ സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ LCD മോഡ്യൂളിനകത്ത് നമ്മൾ കൊടുത്ത ഡേറ്റ നമ്മൾ പറഞ്ഞ മോഡില്, നമ്മൾ ഏത് കമാൻഡ് വഴിയാണോ നമ്മുടെ ഡേറ്റ LCD വർക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ളത് ലെഫ്റ്റിൽ ഡിസ്പ്ലേ ചെയ്യണോ റൈറ്റിൽ ഡിസ്പ്ലേ ചെയ്യണോ ആ പറഞ്ഞ മോഡിൽ അത് ഡിസ്പ്ലേ ആകും. ഓക്കെ, അപ്പൊ അതിന്റെ AVR കണക്ഷൻ ടു ദ LCD ഫോർ 8-bit ഡിസ്പ്ലേ. അപ്പൊ AVRനകത്ത് നിന്ന് ഡേറ്റ LCDക്കകത്ത് കൊടുക്കുന്ന ഒരു ഇന്റർഫേസ് കണക്ഷനാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ കണക്ഷൻ മാത്രം കൊടുത്താൽ പോരാ, നമ്മൾ ഈ പറഞ്ഞ കമാൻഡ്സും ഡേറ്റയും ഒക്കെ കൊടുത്താൽ മാത്രമേ ഈ LCDക്കകത്ത് നമുക്ക് ഡിസ്പ്ലേ ചെയ്യത്തുള്ളൂ. അപ്പൊ ഇവിടെ D0 മുതൽ D7, അതായത് 8-bit ഡിസ്പ്ലേ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പൊ 8-bit ഡിസ്പ്ലേക്കകത്ത് പോർട്ട് എയുടെ 0 മുതൽ പോർട്ട് എയുടെ 7 വരെയുള്ള ബിറ്റ്സ് വഴി നമ്മൾ ഡേറ്റ സെൻഡ് ചെയ്ത് കണക്ഷൻ കാണിച്ചേക്കുവാണ്. ഓക്കെ, ദെൻ സെൻഡിങ് കോഡ് ഓർ ഡേറ്റ ടു ദ LCD ഫോർ 4-bit അറ്റ് എ ടൈം. ഇപ്പൊ 4-bit ആണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നതെങ്കിൽ നമ്മൾ പറയുന്ന കോഡുകൾ മാറ്റി കൊടുക്കുക. ഓക്കെ, അപ്പൊ 2-8 ആണ്, 4-bit ആണ് സെൻഡ് ചെയ്യുന്നതെങ്കിൽ 2-8 ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കമാൻഡ് കോഡുകൾ ഇതാണ്. 2-8 ഫസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് 2-8 എന്ന് പറയുന്ന കോഡ്, അതുപോലെ 3-3 എന്ന് പറയുന്ന കോഡ്, 3-2 എന്ന് പറയുന്ന കോഡ്. ഈ വാല്യൂസ് നമ്മൾ 4-bit വേണ്ടിയിട്ട്, 4-bit ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ കമാൻഡ് കോഡുകൾ നമ്മൾ ആദ്യം പാസ് ചെയ്യും. എന്നിട്ട് അപ്പോഴത്തേക്കും എന്ത് സംഭവിക്കും, ടെൽസ് ദ LCD ടു ഗോ ഇൻ ടു 4-bit മോഡിലോട്ട് സെലക്ട് ചെയ്യും. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഈ LCD കണക്ഷൻ നമ്മൾ 4-bit ഡിസ്പ്ലേ, ഇത് 8-bit അല്ല, ഇവിടെ 4-bit ആണ്. അപ്പൊ D4 മുതൽ D7 വരെയുള്ള ബിറ്റുകളാണ് നമ്മൾ 4-bit വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അന്നേരം നമ്മുടെ പോർട്ട് നമ്പർ പോർട്ട് എയ്ക്കകത്തുള്ള 4 മുതൽ 7 വരെയുള്ള 4-bit നമ്മൾ ഡേറ്റ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് LCDയുടെ ഇന്റർഫേസിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ട്